நன்மா கம்யூனிகேஷன்ஸ் மொபைல் சூப்பர் மார்க்கெட் அண்ட் டியூட்டி பேட் ஷாப் கொடுங்கல்லூர். சிஸ்டர் சஃபியா இனி டாக்டர் சஃபியாகும். ஆகிரகங்கள் அவசானமில்லை ஒரிக்கல் கூடி தெளிச்சுக்கொண்டு சஃபிய தன்னை 38 வயசில் MBBS வித்யார்த்தினியாகுகையான. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കുഴിക്കണ്ടത്തിൽ ഹനീഫയുടെ ഭാര്യ സഫിയയുടെ ഏറ്റവും വലിയ മോഹമാണ് ഡോക്ടർ ആകുകയെന്നത്. ഈ ആഗ്രഹത്തിന്റെ കൈപിടിച്ചു നടന്ന സഫിയയുടെ ലക്ഷ്യം ഇന്ന് കയ്യെത്തും ദൂരത്താണ്. എനിക്ക് ചെറുതു മുതലേ, അതായത് എന്റെ ഓർമ്മച്ച നാള് മുതൽ തന്നെ ഉപ്പ ശരിക്കും ഒരു ഒരു ഫ്രണ്ടിന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സഫിയ, ഇത് എന്റെ രണ്ടാമത്തെ മകൾ സഫിയ, ഇവൾ ഡോക്ടറാണ് എന്നും പറഞ്ഞാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്നപ്പോ എന്റെ ഓർമ്മച്ച നാള് മുതലേ ഇത് ഡോക്ടറാണ് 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 എന്നുള്ളത് എന്റെ മനസ്സിലിങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്തു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അന്ന് കേരളത്തിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തത്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ എനിക്ക് MBBS കിട്ടിയില്ല. അങ്ങനെ എൻ്റെ മനസ്സിൽ ഇപ്പം നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് തന്നെ എനിക്ക് നഴ്സിംഗ് ആയിരുന്നു. അങ്ങനെ ഡയറക്റ്റ് മീൻസ് അന്ന് വെറ്റിനറിയും എല്ലാം ഫീൽഡ് ഓപ്പൺ ആയിട്ട് പോലും ഞാൻ മെറിറ്റിൽ ഞാൻ ശരിക്കും നഴ്സിംഗ് ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കോഴിക്കോടാണ് ഞാൻ പിന്നെ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ അപ്പോഴും ഉള്ളിലൊരു സങ്കടം ഉണ്ട്. സംസ്ഥാനത്ത് ഗവൺമെന്റ് നഴ്സുമാർക്ക് MBBS പഠനത്തിന് സർവീസ് ക്വാട്ടയിൽ സർക്കാർ നീക്കിവെച്ചിട്ടുള്ള ഏക സീറ്റിനാണ് സഫിയ അർഹത നേടിയത്. തന്റെ 37 വയസ്സിലാണ് സഫിയ MBBS എൻട്രൻസ് പരീക്ഷയ്ക്കായി തയ്യാറെടുപ്പ് തുടങ്ങിയത്. ഭർത്താവ് ഹനീഫയും 3 സഫിയയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഉണ്ടായിരുന്നു. 3 ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് സഫിയ പഠിക്കാനിറങ്ങിയത്. ഇത്രയും പറഞ്ഞിട്ടാണ് അവിടെ നിന്നത്. പക്ഷെ അത് വളരെ ബെനിഫിറ്റ് ആയിരുന്നു. കാരണം എനിക്ക് നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് ആയിട്ടൊരു കോമ്പറ്റീഷൻ തന്നെ കുട്ടികളുടെ ഇടയിൽ തന്നെ നിലനിർത്താൻ സാധിച്ചു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ ആദ്യമൊക്കെ മാർക്ക് കുറവായിരുന്നു. അപ്പൊ അന്നൊക്കെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. കാരണം മാർക്ക് കുറയുമ്പോ ഇക്ക എന്നെ ഇങ്ങനെ ചെറിയ സാരില്ല പോട്ടെ നിന്നെ കൊണ്ടാവുന്ന ചെയ്താൽ മതി എന്ന് പറയുന്നതിന് പകരം പറഞ്ഞ് ശരിക്കും അത്യാവശ്യം ഒരു പാരന്റ് വഴക്ക് കുറയുന്ന പോലെ തന്നെ നല്ലതായിട്ട് പോസിറ്റീവായിട്ട് വളരെയധികം പറയായിരുന്നു. അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ മാർക്ക് കൂടി. എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ മെഗാ ടെസ്റ്റ്, അതായത് അവിടുത്തെ ഹോൾ സ്റ്റുഡൻസ് എഴുതാം, അതായത് റീ റിപ്പീറ്റേഴ്സ് സൂപ്പർ റിപ്പീറ്റേഴ്സ് പ്രോ റിപ്പീറ്റേഴ്സ് ഇത്രയും ആൾക്കാർ നമ്മളുടെ അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും ആൾക്കാർ ഈ കുട്ടികൾ മുഴുവൻ എഴുതിയതിൽ ഞാൻ top 20 അപ്പൊ top 20 അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഞാനൊന്ന് ആഞ്ഞു പിടിച്ചാൽ എനിക്ക് കിട്ടാവുന്ന സീറ്റാവുള്ളൂ എന്നുള്ളത്. ജോലിയിൽ നിന്നും അവധിയെടുത്ത് പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച സഫിയ പരീക്ഷയിൽ 515 നേടി. തന്റെ ജീവിതാഭിലാഷത്തിന്റെ പടിക്കൽ ചെന്നെത്തി നിൽക്കുമ്പോൾ സഫിയ സ്വപ്ന സാഫല്യത്തിന്റെ ആഹ്ലാദത്തിലാണ്. എൻ്റെ ഒരു ആഗ്രഹം ഇതായിരുന്നെങ്കിൽ ഐക്കാടൊരു ഡിസൈർ ആയിരുന്നു ഞാനൊരു ഡോക്ടറാവാന്നുള്ളത്. അതെന്തായാലും നേടിക്കൊടുക്കാൻ സാധിച്ചാൽ ഐക്കാട് ആഗ്രഹത്തിനൊപ്പം എനിക്ക് ഒപ്പത്തിനത് എത്താൻ സാധിച്ചെങ്കിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്ര ഇതിപ്പോ ഞാൻ പേഴ്സണലി പറയും, 13 കല്യാണത്തിന്റെ ഇടയിൽ എന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നല്ലൊരു കറി വെച്ചാലും നല്ല ഫുഡ് ഇടാകെ ആവശ്യപ്പെട്ട ഒറ്റൊരു കാര്യമുള്ള MBBS അത് ഞാൻ നേടിക്കൊടുത്തു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്രയ്ക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് ഒരാൾ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് സാധിച്ചത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് കിട്ടില്ല. കാരണം വെച്ചാൽ കുട്ടികളും കാര്യങ്ങളും അതും ഇൻഡിപെൻഡൻ്റ് ആവുന്ന കുട്ടികളൊക്കെ ഡിപ്പെൻഡൻ്റ് ആയി നിൽക്കണ കുഞ്ഞു മക്കളാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇക്ക ഹാൻഡിൽ ചെയ്തിട്ട് തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ. പിന്നെ ഇവിടെ ഉണ്ടാവുന്ന എന്ത് ബുദ്ധിമുട്ടും, വീട്ടിലിപ്പോൾ കുറേ ഫിനാൻഷ്യൽ ലൈബിലിറ്റീസ് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായാലും എന്തെങ്കിലും ഫാമിലി ഇഷ്യൂ എന്ത് വന്നാലും ഇക്കെന്നൊരു കാരണവശാലും അവിടെ അറിയിക്കാറില്ല. അതായിരുന്നു അത് അടുത്ത് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞത്. അപ്പം അങ്ങനെ